അഴിമതിയുടെ കറ പുരളാത്ത വിരലിലെണ്ണാവുന്ന മന്ത്രിമാരെ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അഴിമതിക്കാരായ അഞ്ചു പേരെക്കുറിച്ചാണ് ഈ വീഡിയോ. കെ എം മാണി കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ. ബഡ്ജറ്റ് വിറ്റുപോലും കോടികൾ സമ്പാദിച്ച മാന്യൻ. കാട്ടുകള്ളനാണിയാളെന്ന് വ്യക്തമായ ബോധ്യമുണ്ടായിട്ടും മാണിസാർ എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത്. പാർട്ടി എന്നത് ഇദ്ദേഹത്തിന് ഒരു ബിസിനസ് സ്ഥാപനം മാത്രമായിരുന്നു, കോടികൾ ലാഭമുണ്ടാക്കി തരുന്ന ബിസിനസ് സ്ഥാപനം. ബാർകോഴയുടെ പേരിൽ കോഴമാണി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ ശിവതാണ്ഡവമാടിയ സി പി എം തന്നെ 5 കോടി മുടക്കി ഈ കാട്ടുകള്ളന്റെ സ്മാരകം പണിത് വിശുദ്ധനാക്കിയത് മാത്രം മതി ഇവർ തമ്മിലുള്ള അന്തർധാര മനസ്സിലാക്കാൻ. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ ലാവ്ലിൻ അഴിമതി മാത്രം മതി ഇയാളെ ഈ പട്ടികയിലെ 2-ാം സ്ഥാനത്തിന് അർഹനാക്കുവാൻ. 25 വർഷങ്ങൾക്ക് മുമ്പ് ഖജനാവിന് 376 കോടിയുടെ നഷ്ടം വരുത്തിവെച്ച ഈ കാട്ടുകൊള്ളയിലൂടെ പിണറായി തന്റെ രാഷ്ട്രീയ സാമ്രാജ്യത്തിന്റെ അടിത്തറ പാകി. ലാവ്ലിൻ അഴിമതി നടന്ന് മാസങ്ങൾക്കകം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി അവരോധിക്കപ്പെട്ടു. അക്കാലത്ത് 1 കോടി രൂപയ്ക്ക് 10 കോടിയുടെ മൂല്യമുണ്ടായിരുന്നു എന്നതും കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ അഴിമതിയുടെ വ്യാപ്തി ബോധ്യപ്പെടുക. ആർ ബാലകൃഷ്ണപിള്ള അഴിമതിയുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള കേരളത്തിലെ ഒരേ ഒരു മന്ത്രി. കോടികളുടെ സമ്പാദ്യമാണ് അഴിമതിയിലൂടെ ഈ കാട്ടുകള്ളൻ സ്വന്തമാക്കിയത്. 1 വർഷം മുമ്പ് ഈ മാന്യന്റെ സ്മാരകം പണിയുവാൻ 2 കോടി ബഡ്ജറ്റിൽ അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വരുന്നതിനും മുൻപ് അച്യുതാനന്ദൻ കിടപ്പിലായിപ്പോയത് പിണറായിയുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഇരട്ടിച്ചങ്കന്റെ കരണമടിച്ച് വി എസ് പുകച്ചാനെ. കാരണം ബാലകൃഷ്ണന് ശിക്ഷ വാങ്ങിക്കൊടുത്തതിൽ പ്രധാന പങ്കുവഹിച്ചയാൾ വി എസ് ആയിരുന്നു. വി എൻ വാസവൻ മുമ്പൊരിക്കലും ഉണ്ടാവാത്ത തരത്തിൽ സഹകരണ ബാങ്ക് മേഖലയിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഭയാനകമായ പല കൊള്ളകളിലും വാസവനും പങ്കുണ്ട് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. പിണറായിയുടെ വലം കൈയായ ഇയാൾ 30% കമ്മീഷനാണ് ഓരോ പദ്ധതികളിൽ നിന്നും കോൺട്രാക്ടർമാരിലൂടെ കൈപ്പറ്റുന്നതെന്നും പറയപ്പെടുന്നു. ആർക്കും അത്ര എളുപ്പത്തിൽ പിടികൊടുക്കാത്ത തരത്തിലുള്ള ബുദ്ധിപരമായ കാട്ടുകൊള്ളയാണ് നിശബ്ദമായി ഈ മാന്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വി കെ ഇബ്രാഹിം കുഞ്ഞ് 47 കോടി മുടക്കി 2 വർഷം കഷ്ടിച്ച് ആയുസുള്ള പാലാരിവട്ടം പാലം പണിത കാട്ടുകള്ളൻ. ഇതുകൂടാതെ ആ കാലഘട്ടത്തിൽ നടന്ന ഒട്ടുമിക്ക എല്ലാ പൊതുമരാമത്ത് പദ്ധതികളിലും അഴിമതി നടന്നിട്ടുണ്ടെന്ന് വിവേകമുള്ള ആർക്കുമറിയാം. ഇനി ഈ പട്ടികയിലെ ജീവിച്ചിരിക്കുന്ന 3 പേരോട് ഒരു വാക്ക്: നിങ്ങളുടെ കാലശേഷവും പൊതുഖജനാവിൽ നിന്ന് കോടികളെടുത്ത് തീർച്ചയായും നിങ്ങളുടെ സ്മാരകങ്ങളും പാർട്ടികൾ പണിയും. പക്ഷേ സ്മാരകം പണിതതുകൊണ്ടൊന്നും നിങ്ങൾ വിശുദ്ധരാകാൻ പോകുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ എം മാണി. 5 കോടിയുടെ ചെലവിൽ പണിത മാണിയുടെ സ്മാരകം വിവേകമുള്ള പൊതുസമൂഹം അങ്ങേയറ്റം പുച്ഛത്തോടും അവജ്ഞയോടും മാത്രമേ കാണുന്നുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ സകല വൃത്തികേടുകളും ചെയ്തിട്ട് മരിച്ചു കഴിയുമ്പോൾ ഒരു സ്മാരകം പണിത് വിശുദ്ധരാകാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണ്. മാണിയുടെ അതേ അവസ്ഥ തന്നെയാണ് നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത്. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട.